ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അപ്പൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന അൺബോക്സിങ് ചെയ്യാൻ പോകുന്ന ഒരു വാച്ച് അൺബോക്സ് ചെയ്യുന്നു. ഇത് ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഗൈസ് ഇതാണ് സാധനം, ഇതിനകത്താണ് സാധനം. കത്തിരിക്കാറുന്നില്ലേ? ഈ വെള്ളപ്പൊടി ഗൈസ്, ഇതാണ് വാച്ച്. റെഡ് പർപ്പിൾ, ഇതെന്താ തുറന്നില്ല. റെഡ് പർപ്പിൾ ബ്ലൂ ഗ്രീൻ ബ്ലാക്ക്. സ്ട്രാപ്സ് വരുന്നുണ്ട്. ഇതാണ് വാച്ച് ഗൈസ്. ആണോ? എങ്ങനെയാണ് ഇതെങ്ങനെയാണ്? ഇവിടെ സ്വിച്ച് ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. വേറെ വാൾപേപ്പർ മാറ്റാൻ പറ്റുമോ നോക്കാം. പോയി സമയം അറിയാൻ പറ്റുന്നുണ്ട്. സ്റ്റെപ്സ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. ഹാർട്ട് ബീറ്റിൻ്റെ വർക്കാണ്. സ്പോർട്സിൻ്റെ കാര്യങ്ങളൊക്കെ, മെസ്സേജിനകത്തെല്ലാം ഉണ്ട്. മ്യൂസിക്, നമ്മൾ ഫോൺ വഴി കണക്ട് ചെയ്തിട്ടാണ് മ്യൂസിക്കിനെ. മോറിനകത്ത് എല്ലാം ഉണ്ട്. സ്ലീപ്പ് ക്യാമറ, ലുക്കിംഗ് ഫോർ റീസെറ്റ് QR കോഡ്. ഇതെന്താ? ഷട്ട് ഡൗണിൻ്റെ ആണെന്ന്. ഇത്രേ ഉള്ളൂ ഗൈസ്. ഇത് നമ്മൾ ടൈമും വാൾപേപ്പറൊക്കെ സെറ്റ് ചെയ്യൊരു ആപ്പിൻ്റെ ഒരു ലിങ്ക് വരുന്നുണ്ട് ഇതിനകത്ത്. യൂട്യൂബിൻ്റെ ലിങ്ക്, QR കോഡാണ്. ഗൈസ്, ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.